ഹലോ ഹായ് വെൽക്കം ബാക്ക് ടു സൽമോസ് എഞ്ചിനീയറിംഗ് വേൾഡ് പവർ ബി ഐ എന്താണെന്ന് നമ്മൾ പറഞ്ഞു നമ്മളെങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നും പറഞ്ഞു സോ നെക്സ്റ്റ് വൺ ഈസ് വി ആർ ഗോയിങ് ടു ഗിവ് എൻ ഇൻട്രോ ഒരു ഇൻട്രോ തരികയാണ് എന്താ വെച്ചാൽ നമുക്ക് എന്തൊക്കെ വേണം പവർ ബി ഐ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഫയലിലോട്ട് പോയിട്ട് ജസ്റ്റ് എന്താ കുറച്ച് സംഭവങ്ങൾ ഇനേബിളാക്കി ഇടാണ്ട് ജസ്റ്റ് നമ്മൾ എക്സലിലൊക്കെ ചെയ്തിട്ടില്ലേ അതേപോലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് സേവ് ചെയ്യണം. സേവ് ചെയ്യുമ്പോൾ ഫയൽ വരിക അതാണെന്ന് കാണിച്ചുതരാം. നമ്മൾ സേവസോ അല്ലെങ്കിൽ സേവോ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഫയൽ വരുന്നത് പി പി ഐ എക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫയൽ ഫോൾഡറാണ് അത് വരിക. എക്സൽ ഫയലിൻ്റെ ഓരോരുത്തരും വേർഡിനാണെങ്കിൽ ഓരോ ഫയൽ നെയിം ഉണ്ടല്ലോ, ഫയൽ ടൈപ്പ് ഉണ്ടല്ലോ. സോ ഇവിടെ വരുന്നത് പവർ പോയിൻ്റിൻ്റെ പി പി ഐ സ്റ്റാർട്ട് ചെയ്തിട്ടായിരിക്കും. സോ ഇത് പറയണത് നമ്മൾ എവിടെയാണ് സേവ് ചെയ്തത് അതിനനുസരിച്ചിട്ട് നമ്മൾ ഏതാണോ പേര് കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ആ ഫയലിൽ പർട്ടിക്കുലർ ഫയലിൽ പോയി സേവ് ആവും. അതിനായിട്ട് എന്താണ് ഒരു ഫയൽ നെയിമും ഉണ്ടാവും. സോ ദെൻ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നമ്മൾ പവർ ബി ഐ ഇതിൻ്റെ ഫോൾഡർ നെയിമും ഒക്കെ നമ്മൾ സെറ്റാക്കി ഒരു ഫയൽ ഓപ്പൺ ചെയ്തു ആ ഫയലിൽ കുറച്ച് സംഭവങ്ങൾ ഇനാബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫയലിൽ പോയിട്ട് തന്നെ നമ്മൾ സെറ്റിങ്സ് ആൻഡ് ഓപ്ഷനിൽ എന്താ പറയുക പ്രിവ്യൂ ഫീച്ചേഴ്സ് ഇനാബിൾ ഇതാക്കുക ഒപ്റ്റ് ചെയ്യുക. ദെൻ വി വാണ്ട് ടു സം ഓഫ് ദ ടിക്സ് ഇതിൽ മെയിനായിട്ട് നോക്കേണ്ട കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം അതേപോലെ തന്നെ മോഡേൺ വിഷ്വൽ ആ ഒരു സംഭവം അതൊക്കെ നമ്മളെന്ത് ചെയ്യണം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇനാബിൾ ചെയ്തിടണം കേട്ടോ. ഈ ഇതിന് ശേഷം നമ്മളെന്ത് ചെയ്യാം ഓക്കെ ചെയ്യാം. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മോഡൽ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ഡാറ്റ ഡാറ്റനെ കുറിച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് ഇതൊക്കെ വളരെ എന്താ പറയുക അതൊക്കെ വേണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് പവർ ബി ഐൻ്റെ വേർഷൻ, നമ്മൾ ഏത് വേർഷനാണ് ഉപയോഗിക്കുന്നത്. സോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ എൻഷ്യൂർ ചെയ്യുക. നമ്മൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ ഓൾഡാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്ന ഫയൽ പവർ ബി ഐ അയച്ചു കൊടുക്കുന്ന ആളത് ചിലപ്പോൾ ന്യൂ ആണെങ്കിൽ അത് തമ്മിൽ ദാറ്റ്സ് ആ മിസ്റ്റേക്ക്. സോ പവർ ബി ഐൻ്റെ ഇത് ഈ ഒരു സംഭവം മനസ്സിലായില്ലേ. ഈ പവർ ബി ഐ അങ്ങനെ മനസ്സിലാക്കുക, ജസ്റ്റ് ഒന്ന് പവർ ബി ഐയിൽ പോയിട്ട് റിസോഴ്സിൽ പോയിട്ട് ചെക്ക് ചെയ്താൽ മതി. ന്യൂ ആർട്ടിക്കിൾ ഉണ്ടാവും, അപ്ഡേറ്റ്സ് ഉണ്ടാവും, ആ ഡാറ്റാസൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പവർ ബി ഐയിൽ എന്തൊക്കെ അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് അവർ മാറ്റം വരുത്തിയിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞത് ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഒരു ഇൻട്രോ പോലെ. നമുക്ക് സാധാ എക്സലിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും, ഫയൽ ഇൻസെർട്ട് അതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ബട്ട് അത് കൂടാതെ സം ഓഫ് ദ ഡാറ്റാസും കൂടി ഉണ്ട്. ഈ ഒരു ഭാഗം ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കണ്ട നിങ്ങൾ, അത് ലെഫ്റ്റ് സൈഡിൽ സം ഓഫ് ദ ഡാറ്റാസ് ഉണ്ട്, റൈറ്റ് സൈഡിലും അതേപോലെ തന്നെ കുറച്ച് ഡാറ്റാസ് ഉണ്ട്. ഇതിൽ നമുക്ക് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എക്സലിൽ നമ്മൾ ഇൻസെർട്ട് പോയിട്ട് അല്ല സോറി ഹോമിൽ പോയിട്ട് ഗെറ്റ് ഡാറ്റ കൊടുത്താൽ നമുക്കത് ഇതാവും. അതേപോലെ തന്നെ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. വ്യൂവിൽ പോയാൽ പേജ് ഫിറ്റ് ഔട്ട് പിറ്റ് പേജ് അല്ലെങ്കിൽ മൊബൈൽ ലേ ഔട്ട് വേണം. അതൊക്കെ നമുക്ക് സാധാരണ അറിയണ കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ, അതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഹെൽപ്പിൽ പോയിട്ട് അത് ഏത് വേർഷനാണെന്ന് അറിയാൻ ഹെൽപ്പ് എടുക്കുക. ഹെൽപ്പ് എടുത്തിട്ട് അതിൻ്റെ എൻഡിലായിട്ട് എബോട്ട് ഉണ്ടോ, ആ എബോട്ട് എടുക്കുക. അപ്പോൾ എബോട്ടിൽ പോയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഇത് ഒരു ഇത് പറയണത് 3 മന്ത്സ് ആകുമ്പോൾ വീണ്ടും വീണ്ടും അവർ അപ്ഡേറ്റ് ചെയ്യും. സോ ഏതാണോ നമ്മളത് ഒന്ന് നോക്കുക, ഇടക്കിടക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സോ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. സോ ഈ ഒരു സൈഡ് ഉണ്ടെങ്കിൽ ഈ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, വിഷ്വലൈസേഷൻ ഫിൽറ്റേഴ്സ് അതേപോലെ തന്നെ ഡാറ്റാസ്. ഇതൊക്കെ നമ്മൾ വിഷ്വലൈസേഷനിൽ ഗ്രാഫിക് റെപ്രസെൻറ്റേഷനാണ്. വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, കോർ പാർട്ടാണ് അതൊരു ഗ്രാഫൊക്കെ. പിന്നെ ഫിൽറ്റേഴ്സ് ഉണ്ട്, പ്രോഫിറ്റ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഫിൽറ്റർ ചെയ്യില്ല, അതിനെ അതിൻ്റെ പർപ്പസ്. പിന്നെ ഫീൽഡ് ഉണ്ട്, അതിൽ എന്താ വെച്ചാൽ നമുക്ക് ഓരോന്നിൻ്റെ ഹെഡിങ് ഇപ്പോൾ ഇൻ കേസ് നമ്മൾ വീലൊക്കെ അല്ലെങ്കിൽ പിവോട്ട് ടേബിളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ഓരോന്ന് എക്സലിൻ്റെ ഹെഡിങ്സ് ഉണ്ടാവില്ല, അതൊക്കെയാണ് അവിടെ കാണിക്കുക. ദെൻ ഈ ഒരു സൈഡ് ഉണ്ടോ, ഈ സൈഡിൽ നമുക്ക് കുറച്ച് ഡാറ്റാസ് ഒരു കുറച്ച് വിവരങ്ങളും ഉണ്ട്. സോ ഇതൊക്കെ എന്താ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും യൂസേജ് എങ്ങനെയാണ് ഹൗ ടു യൂസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവിടെയുള്ള ഒരു സംഭവമുണ്ട് കോപൈലറ്റ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് എന്ത് കോപൈലറ്റ്. സോ നെക്സ്റ്റ് സെക്ഷൻ.